ഹലോ. എന്നും മന്തി മാത്രം മതിയോ? ഇടയ്ക്കൊക്കെ ചമ്മന്തിയും കഴിക്കണ്ടേ? അപ്പോൾ നമുക്ക് ഇന്ന് കഞ്ഞി കുടിക്കാം. കഞ്ഞി കുടിക്കാനായി തയ്യാറാക്കിയിരിക്കുന്ന കറികളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പപ്പടമുണ്ട്, വെണ്ടയ്ക്കത്തോരനുണ്ട്, പിന്നെ കുറച്ച് വഴുതനങ്ങ വറുത്തതുണ്ട്, പിന്നെ എന്തൊട്ടാണ് മുട്ട പൊരിച്ചതുണ്ട്, തൈരുണ്ട്, അച്ചാറുണ്ട്. ഇതിപ്പോൾ മന്തിനേക്കാൾ ആവശ്യമായിപ്പോയി. പിന്നെ നമ്മുടെ ചൂട് കുത്തിരിക്കഞ്ഞിയുണ്ട്. അപ്പോൾ നമുക്ക് കഞ്ഞിയിലേക്ക് ഒഴിക്കാം. കഞ്ഞി നമ്മൾ ഈ പാത്രത്തിലേക്ക് പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ കറിയൊക്കെ എടുത്ത് വയ്ക്കാം. എനിക്കാണെങ്കിൽ ഇങ്ങനെ കഞ്ഞിയുടെ ഉള്ളിൽ തന്നെ ഇട്ടാണ് അത് കഴിക്കാൻ ഇഷ്ടം. പക്ഷെ നമ്മൾ ഇദ്ദേഹത്തിന് ഇച്ചിരി പ്ലേറ്റിൽ വെച്ചിട്ട് വേണം കൊടുക്കാനായിട്ട്. എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കഴിക്കാമല്ലോ. ആദ്യം നമ്മുടെ വഴുതനങ്ങ ഒന്ന് മസാലയൊക്കെ ഇട്ട് വരട്ടിയത് വെച്ചു, വറുത്തത് വെച്ചു, പിന്നെ കുറച്ച് മുട്ട പൊരിച്ചത് വെച്ചു, പിന്നെ കുറച്ച് വെണ്ടയ്ക്ക വെച്ചു, പിന്നെ കുറച്ച് പപ്പടം വെച്ചു. ഇനി നമുക്ക് നേരെ കുറച്ച് തൈരെടുത്ത് കഞ്ഞിയിലേക്ക് ഒഴിക്കാം. ഞാനാണെങ്കിൽ എന്തൊക്കെ വെജിറ്റബിൾസ് ഇടയ്ക്കിടയ്ക്ക് ബാക്കി വരുന്നോ അതൊക്കെ എടുത്ത് ഇങ്ങനെ തൈരിലിട്ട് സെറ്റ് ചെയ്ത് വെക്കും കേട്ടോ. പിന്നെ നമ്മുടെ അച്ചാറും കൂടി എടുത്തു. ഇനി ഇതൊക്കെ കൂട്ടി കൂട്ടി കുഴച്ചൊരു പിടി അങ്ങോട്ട് പിടിക്കാം. നമ്മുടെ വീട്ടിലാണെങ്കിൽ ആകെ 2 സ്റ്റീലിൻ്റെ പ്ലേറ്റേ ഉള്ളൂ. പിന്നെ ഉള്ളതൊക്കെ വേറെ പ്ലേറ്റാണ്. അപ്പോൾ അതിൽ കഞ്ഞി കുടിക്കാൻ പറ്റില്ല. പിന്നെ എല്ലാവരും കുടിക്കുന്നുണ്ടപ്പോൾ വെറുതെ നോക്കിയിരിക്കാനും പറ്റില്ല. അതുകൊണ്ട് നമ്മളിത് ഈ ഒരു സാധനം കൊടുത്തു. വല്ല പിന്നെ പുല്ലുമായതെന്ന് പറഞ്ഞ പോലെ. പക്ഷേ ഇതൊരു ടേസ്റ്റി കഞ്ഞിയായിരുന്നു. നമ്മുടെ ചട്ടിച്ചോറ് പോലത്തെ ഒരു ചട്ടിക്കഞ്ഞി. ഞാനാണെങ്കിൽ എല്ലാം കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് എടുത്തിട്ടു. എന്നിട്ട് എല്ലാം കൂടി കൂട്ടി കുഴച്ചു. ഇതൊക്കെ കൂട്ടി അങ്ങോട്ട് ഞെരടിയിട്ട് ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ മന്തി കഴിക്കുന്നേക്കാളും നല്ലൊരു സന്തോഷവും വയറ് ബുംന്ന് നിറഞ്ഞു. അങ്ങനെ നെഞ്ചു വരെ എത്തി കഞ്ഞി. പിന്നെ തൊണ്ടയുടെ താഴത്ത് ഇച്ചിരി സ്ഥലം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതേ ഈ ഒരു ചോക്കോബാറും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വയറ് നിറച്ച് ചൂട് കഞ്ഞിയൊക്കെ കുടിച്ച് തണുത്ത ചോക്കോബാറും തിന്നു, കഞ്ഞി കൂടി കഴിച്ചു.